പ്രിയമുള്ളവരെ, ഞങ്ങളിന്ന് ഏതാണ്ട് 250-ൽ അധികം വൈദികർ ഒരുമിച്ച് കൂടി അതിരൂപത ആസ്ഥാനത്ത് ഞങ്ങൾ ഒരുമിച്ച് കൂടി ഞങ്ങൾക്ക് 20-ാം തീയതി വന്നിരിക്കുന്ന ആ ഒരു കാര്യത്തിൻ്റെ കുറിച്ചുള്ള ചർച്ചകളും വേദനകളും അവരുടേതായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ അവർ ചർച്ച ചെയ്തു. അതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ നമ്മൾ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം, ഈ കൂട്ടായ്മയിൽ നിന്ന് ഒരു 12 പേരടങ്ങുന്ന ഒരു അഡ്ഹോക്ക് കമ്മിറ്റിയെ നമ്മൾ തിരഞ്ഞെടുത്ത് ഈ പ്രതിസന്ധികളെക്കുറിച്ച് വന്നിരിക്കുന്ന പേപ്പൽ ഡെലഗേറ്റിനോട് സംസാരിക്കാൻ ഈ 12-അംഗ കമ്മിറ്റിയെ നമ്മൾ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. വേറെ തീരുമാനങ്ങളൊന്നുമില്ല. നമ്മുടെ ആശങ്കകളും ആകുലതകളും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നമ്മൾ പറയുന്നു. ആ പറയാനായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അഡ്ഹോക്ക് കമ്മിറ്റിയെ, വൈദികരെ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവർ പോയി കണ്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക്, നമ്മൾ തീരുമാനങ്ങളിലേക്ക് നമ്മൾ കടക്കാനാണ് ഈ വൈദിക സമ്മേളനം ഇന്നെടുത്ത ഒരു തീരുമാനമായിട്ട് വന്നിരിക്കുന്നത്. ആർച്ച് ബിഷപ്പ് സിറിൽവാസിലുമായുള്ള ചർച്ചയ്ക്ക് 12-അംഗ വൈദിക സമിതി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന തർക്കത്തിൽ സമവായ ശ്രമങ്ങളുമായി വൈദിക സമിതി. 4 മണിക്കൂറുകളോളം നീണ്ട വൈദിക സമിതി യോഗത്തിനു ശേഷമാണ് തീരുമാനം പ്രതിനിധികൾ മാധ്യമങ്ങളോട് പങ്കുവച്ചത്. 250-ഓളം വരുന്ന വൈദികരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ഇന്ന് നടന്ന യോഗത്തിലാണ് 12-അംഗ സമിതിയെ ചർച്ചയ്ക്കായി തിരഞ്ഞെടുത്തത്. 2 ദിവസത്തിനുള്ളിൽ തന്നെ വത്തിക്കാൻ പ്രതിനിധിയായ ആർച്ച് ബിഷപ്പ് സിറിൽവാസലിനെ കണ്ട് ചർച്ച നടത്തും. തങ്ങളുടെ ആകുലതകളും വിഷമങ്ങളും പരാതികളും ആർച്ച് ബിഷപ്പിനെ അറിയിക്കുമെന്നും വൈദിക സമിതി പറഞ്ഞു. മാർപ്പാപ്പയുടെ പ്രതിനിധി സിറിൽവാസിൽ ഏകപക്ഷീയമായിട്ടാണ് പെരുമാറുന്നതെന്നും അതിനാൽ തുടർ ചർച്ചയ്ക്ക് ഇല്ലെന്നും വൈദിക സമിതി നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ മുഴുവൻ പള്ളികളിലും ഞായറാഴ്ച ഏകീകൃത കുർബാന നടത്തണമെന്ന് വത്തിക്കാൻ പ്രതിനിധിയുടെ അന്ത്യശാസനത്തെ തുടർന്നാണ് ചർച്ചകൾക്ക് ഇപ്പോൾ വഴിയൊരുക്കിയിരിക്കുന്നത്.